ഭാഗ്യപ്പിളേ എന്തോ ഞാൻ അപ്പഴത്തെ കടുങ്കാപ്പി ഒന്നുകൂടെ എടുത്തോ. അപ്പോ എടാ അപ്പോ എണീക്കാൻ ഇത്ര പെട്ടെന്ന് അമ്മാവനും എത്തിയോ? ഞാനല്ല എത്തിയത്, നീയാ കൂടെ എത്തിയത്. എടാ ഇത് കാളവണ്ടിയാ. ഓ വയസ്സത്രേ? വയസ്സോ? അല്ല സമയത്രേ, മണി 7 കഴിഞ്ഞു. അയ്യോ തോട്ടത്തിൽ മരുന്ന് നൽകുന്ന സമയം കഴിഞ്ഞില്ല, രണ്ട് ചാക്കുമുട്ട് ഇറക്കിട്ടോ. നീ ചാക്കിനകത്ത് കയറി കിടന്നുറങ്ങായിരുന്നു. അപ്പൊ ആരാ വണ്ടി വിളിച്ചത്? വണ്ടി ആരും തെളിക്കണ്ട, ഇതോ സഗീറ താനെ തെളിഞ്ഞോളും. നീ രണ്ട് ചാക്കുമുട്ട് ഇറക്കിയിട്ടെ. ഇതെന്തിനാ ഇവിടെ ഇറക്കണേ? ഇത് എന്റെ വീട്ടിൽ കൊള്ളാലേ. ഇത് എന്റെ വീട് തന്നെ അല്ലടാ, ഇവിടെ ഇറക്കിടാ. എടാ മണി, ഞാൻ എങ്ങനെയാ പൊക്കണത്? ഒന്ന് പൊക്കിത്താ. പൊക്കിക്കൊള്ളടാ. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അയ്യോ ഈ വാതിലൊന്ന് പൊക്കി വെച്ചോ വഞ്ച. അങ്ങോട്ട് ഒതുക്കി വെക്കടാ. 10 പൈസ ചെലവില്ലാതെ ഒതുങ്ങി കിട്ടിയതല്ലേ, ഇനി താൻ എങ്ങോട്ടേക്ക് വെച്ചാ മതി. അതിന് നിനക്കെന്താ ചൊറിച്ചില്? എങ്ങനെ ചൊറിയാതിരിക്കും? നിങ്ങളുടെ മോൾ അവൻ കെട്ടാൻ പോണെന്നും പറഞ്ഞ് നാരങ്ങ പിഴിണ പോലല്ലേ അവനെ പിഴിയണത്. മോളെ കെട്ടാൻ പോണവന്റെ കയ്യിൽ നിന്ന് വാങ്ങി നക്കാനേ രാമോളമ്പ രണ്ടാമത് ജനിക്കണം. ഞാൻ രാജവംശത്ത് പറഞ്ഞവനാ. അവൻ ഇതൊക്കെ കൊണ്ടുവന്ന് തരുന്നേ അവൻ കൃഷി ചെയ്യുന്ന എന്റെ ഭൂമിയിലായതുകൊണ്ട്. അതവൻ വില തന്ന് വാങ്ങിയതല്ലേ. വില തന്ന് വെച്ച് പണ്ട് മഹാരാജാവ് കരമൊഴിവാക്കി തന്ന പവിത്രമായ മണ്ണ് ഞാൻ വിട്ടുകൊടുത്തില്ലേ. അതിന്റെ പേരിൽ അവന് നന്ദി കാണിച്ച നിനക്കെന്താടാ പന്നി? ഇത്ര തരണം? പോയി മറ്റേടാക്കിടാ. അരിയും കുഴമ്പും ചെറുതാറും കാശൊക്കെ കരക്കാർക്ക്. അവന് ഈ കാളയ്ക്ക് രണ്ട് മണി വാങ്ങാൻ മറന്നിട്ട് മിണ്ടിയിട്ടില്ല. മായവിടില്ല. അവള് നിന്റെ വീട്ടിലാ, അമ്മ അവിടെ തനിച്ചുള്ളു പറഞ്ഞ അവള് നിന്റെ വീട്ടിലോട്ട് പോയി. എന്നാ ഞാൻ തോട്ടത്തിൽ പോയി ഈ മരുന്ന് തളിച്ചിട്ട് വരാം. അല്ല അവൻ അത്രയ്ക്ക് ടാറ്റയോ പേരിലോ ഒന്നല്ലല്ലോ. ആ വീട്ടിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അവനെ വാങ്ങിച്ചു കൊടുക്കണത്. അല്ല പുന്നമ്മേ, റേഷൻ കടയിൽ ക്യൂ നിൽക്കുന്ന പോലെ അനീത്തിമാര് കൈനീട്ടി ഓരോരോ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ഛേ, എനിക്ക് എന്റെ തോലുരിഞ്ഞു പോയി. നാട്ടിൽ വേറെ ആമ്പിള്ളേരും പ്രേമിക്കുന്നുണ്ട്, കല്യാണം കഴിക്കുന്നുണ്ട്. അതുപോലെയാണത്, കെട്ടുന്നതിന് മുൻപ് അവൻ ആ വീട്ടിൽ നാഥനായി, കെട്ടിക്കഴിഞ്ഞ ഈ വീട്ടിലെ അതല്ലാണ്ടാവും. ഛേ, ഓർക്കും എന്റെ തോലുരിഞ്ഞു പോവാ. അപ്പൊ തോലുരിയ നീ എന്താ വല്ല പാമ്പു സർപ്പമൊറ്റാണോ? രാവകലോള അവന്റെ കൂടെ നടന്നിട്ട് ഇത്ര സമയം കിട്ടിയാ അവനെ പറ്റി പരദൂഷണം. ഇത് ശരിയാണോ മണി? അത് ശരി. അപ്പൊ നിങ്ങളൊറ്റ കെട്ടാണല്ലേ. എന്താ? അല്ല അവന്റെ ഈ പോക്ക് പാതാളത്തിക്കാന്ന് ഞാൻ പറഞ്ഞോളൂ. അല്ല ഞാന് പാതാള വൈദ്യയുടെ കഥ പറയായിരുന്നേ. അതെ, ബാക്കി ഞാൻ പറഞ്ഞടാ. അമ്മയടുത്ത് നിന്റെ ഒരു പരദൂഷണം. ഞാൻ ഇടിക്കൂട്ടോ? നീ എന്നെ ഇടിക്കുമല്ലേ. ആ ഇതല്ല അരിടി. അപ്പുണ്ണമ്മ ഞാൻ പിന്നെ വന്ന് എടുത്തു കേട്ടോ. അല്ല ഈ നേരം വരെ ഈ വീട്ടിലൊരു കട്ടങ്കാപ്പി പോലെ ആയില്ലേ. അമ്മയാവുന്ന എടുക്കണ്ട, ഞാൻ എടുത്തോളാം. അപ്പൂ എന്തോ അവളകത്തില്ല. ആരോ? അയ്യോ പാവം, അധികം വിളച്ചെടുക്കല്ലേ. എന്നെ അവിടെ പോയി. ആര്? ഞാൻ കെട്ടാൻ പോണ പെണ്ണ്. അധികം വിളച്ചെടുക്കല്ലേ. കൊറേ കടുക്കാച്ചി പിള്ളേരോടൊപ്പം ഇറങ്ങിയിട്ടുണ്ട്, അവരെക്കാളും ചെറിയ കുട്ടിയെന്ന വിചാരം. അവള് തുള്ളിച്ചാട് നടക്കട്ടെ, അതിന് അമ്മയ്ക്കെന്താ? അമ്മായിമ്മ പോര് ഇപ്പഴേ തുടങ്ങിയില്ലേ. ഞാൻ അവളൊന്ന് കണ്ടിച്ചോരാം. ആ ഒന്ന് വേഗമാവട്ടെ. അല്ല ഞാന് സഹായിക്കാം. ഓ വേണ്ട, വെയിലുകൊണ്ട് ശരീരം നിറപ്പിക്കണ്ട, കല്യാണത്തിനെ കരിവാളിച്ചിരിക്കും. അപ്പൊ അപ്പുവേട്ടനോ? ഞാൻ കൃഷിക്കാരനല്ലേ, വെയിൽ കൊള്ളാതെ പറ്റുമോ? അപ്പുവേട്ടൻ കൃഷിക്കാരനാണെങ്കിൽ ഞാൻ കൃഷിക്കാരിയാ, ഞാനും വെയിൽ കൊള്ളും. അതല്ലടി പറഞ്ഞത്, നമ്മൾ രണ്ടുപേരും കറുത്തിരുന്നാലേ നമ്മടെ കൊച്ചും കറുത്തു. അത് ശരിയാ, കുട്ടി കറുത്തിരുന്നാലേ സുസ്മിത സെൻ എന്ന് പേരിടാൻ പറ്റൂ. ഓഹോ,
അപ്പൊ പേരും തീരുമാനം ചെയ്യോ? ഞാൻ സെലക്ട് ചെയ്ത പേരാ. അല്ലോ സംഗതി കൊള്ളാം, പക്ഷേ ഇടാൻ പറ്റത്തില്ല. അതെന്താ? അത് ഞാൻ എന്റെ മോക്ക് ഇടാൻ വെച്ചിരിക്കുന്ന പേരാ. അത് മൊട്ടേന്ന് പിടിയിട്ടാ പല്ലില്ലാത്തവനെ. മതി മതി, എല്ലാം വയ്ക്കോ. അപ്പൊ മോളാണെന്ന് തീരുമാനിച്ചില്ലേ? നടക്കില്ല മോളെ, മോനാണെന്ന് പണ്ടേ ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. പേരും കണ്ടു വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ മോനെ എന്താ വിളിക്കാൻ അറിയോ? രാജാവിന്റെ മകനെ. രാജാവിന്റെ മകനെ. അതാ രാജാവിന്റെ മകൻ തന്നെയാ. നിന്റെ ഒക്കെ തമ്പ. നീയൊക്കെ എന്ത് വിചാരിച്ചടാ? എന്താണോ രാവിലെ കുട്ടികളുമായിട്ട് ഏറ്റു പിടിച്ചിരിക്കുന്നത്? കുട്ടികളോ? ഇതാ കുട്ടികള്, തന്തയ്ക്ക് പറക്ക. പത്ത് കൊല്ലം ഉണ്ടോ ബോസ്? നിനക്കാര് കത്തയക്കാൻ? രാമകുടിച്ചേട്ടാ ഒരു കത്തുണ്ട്. രാമവർമ്മ വിളടാ. എന്നാ രാമവർമ്മ ചേട്ടാ, ഒരു കത്തുണ്ട്, വീട്ടിൽ കൊണ്ടേ കൊടുക്കടാ. മുടി മുറിക്കുമ്പോഴാണ് കത്ത് തരണേ. ഇത് രജിസ്റ്റേർഡാ. രജിസ്റ്റേർഡോ? എനിക്കിപ്പോ താരാ രജിസ്റ്റേർഡ് അയക്കാം. എന്നാ മകളുടെ രേഷ്മാരേത് കഴിഞ്ഞാണ്. കൊട്ടാരത്തിൽ നിന്നാ, ഉദയപുരം കൊട്ടാരത്തിൽ നിന്ന്. കൊട്ടാരത്തിൽ നിന്നോ? ഈശ്വര, ഞാൻ എന്താ സ്വപ്നം കാണുകയാണോ? ചേട്ടാ ഇതിലൊന്ന് ഒപ്പിട്ടെ, എന്നിട്ട് സ്വപ്നം കാണാം. പൊട്ടിച്ചു വായിക്കേ. ഇപ്പൊ വേണ്ട, ഞങ്ങൾ രാജവംശത്തിൽപ്പെട്ടവരാണെന്ന് എത്ര വട്ടം പറഞ്ഞാലും വിശ്വസിക്കാത്ത ഒരുത്തനുണ്ട് അപ്പു, അവൻ തന്നെ പൊട്ടിച്ചു വായിക്കട്ടെ. എന്താ അപ്പു, എന്താ വിശേഷം? ഉദയപുരം കൊട്ടാരത്തിൽ നിന്ന് പാലസ് സെക്രട്ടറി നാളെ ഇങ്ങോട്ട് വരുന്നു. ഈശ്വര, എന്തിനാണാവോ പുറപ്പാട്? പണ്ടിവിടത്തെ മുത്തശ്ശിയെ രാജാവ് കണ്ട് മോഹിച്ച് സംബന്ധം ചെയ്തതല്ലേ? അതെ. ആ വകയിൽ ഏക്കർ കണക്കിന് ഭൂമി കര ഒഴിവാക്കി തന്നിട്ടില്ലേ? അതെ അതെ. അതൊക്കെ വിറ്റും കളഞ്ഞു. കളഞ്ഞു? ഒരുപക്ഷെ അതൊക്കെ പാട്ടത്തിന് തന്നാവും. ഇപ്പൊ അത് തിരിച്ചെടുക്കാനോ ജപ്തി ചെയ്യാനോ ആയിരിക്കും സെക്രട്ടറിയുടെ ഈ വരവ്. എന്റെ ഈശ്വര, അല്ല രാമൂട്ടി ചേട്ടാ, ഓർമ്മയൊന്നുള്ളടാ. അല്ല ഓർമ്മ ചേട്ടാ, ഈ ജപ്തി ചെയ്യാൻ പോണ വീടുന്നതിന് എങ്ങനെ അടിച്ചു വാരി തൂത്ത് വൃത്തിയാക്കണത്? എടാ, അയൽ രാജാക്കന്മാർ യുദ്ധത്തിന് വരികയാണെങ്കിൽ പോലും ഞങ്ങൾ രാജാക്കന്മാർ ചില അന്തസ് കാണിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനും രാജവംശത്തിൽ പെട്ടതാ. അതെങ്ങനെ? എന്റെ അമ്മ കൊട്ടാരത്തിലെ അടിച്ചേലിക്കാരിയായിരുന്നു. കണ്ട മൊശകോടന്മാരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ആട്ടെ, നീ എന്തിനാ ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കണത്? ഞാൻ ഈ വീട്ടിൽ നിന്ന് അവസാനമായ ഒരു ചായ കുടിക്കാൻ വന്നതാ. ജപ്തിയാൻ പോവല്ലേ? അതാരാണോ ഈ നേരത്ത്? ആ പണി ഇറങ്ങട്ടെ, പണി ഇറങ്ങട്ടെ. ആരാണാവോ? ഞാൻ ഉദയപുരം കൊട്ടാരത്തിൽ നിന്ന് വരുന്നു, കൃഷ്ണമൂർത്തി, പാലസ് സെക്രട്ടറി. കൊട്ടാരത്തിന്റെ? അതെ, കത്തയച്ചിരുന്നല്ലോ. കിട്ടി. പക്ഷേ ഞാൻ കരുതിയത് കൊട്ടാരത്തിൽ നിന്നാവുമ്പോ കുതിരപ്പുറത്ത് തലപ്പാവും വെച്ചായിരിക്കും വരികയെന്നായിരുന്നു. രാമവർമ്മ? ഞാൻ തന്നെയാ, ഞാൻ തന്നെയാ. ആ, എനിക്ക് മിസ്റ്റർ രാമവർമ്മയോട് മാത്രമായി ചിലത് സംസാരിക്കാനുണ്ട്. നമുക്ക് അകത്തേക്കിരിക്കുകയെങ്കിൽ ഇവിടെ തന്നെ വിളിക്കാം, അവിടെ നിറയെ ആൾക്കാരാ. ഓ, നമുക്കെല്ലാം പോയില്ലേ, നമ്മളിനി എങ്ങോട്ട് പോകും മക്കളെ? അമ്മേ, കരയല്ലേ അമ്മേ. ചേച്ചി, ജപ്തിയാണ് ആള് വന്നു. രാമൻകുട്ടിക്കാരന് ജപ്തി ചെയ്ത് മാമന്റെ ഓട്ടി നിർത്തിരിക്കുക. ഇനി നിങ്ങൾ ഓരോരുത്തരായിട്ട് ജപ്തി ചെയ്യും. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലോ അല്ലേ? സത്യം പറഞ്ഞാ ഇല്ല, ഒന്നും എനിക്കങ്ങോട്ട് തലേ കയറുന്നില്ല. അപ്പൊ ഇനി എല്ലാം മഹാരാജ തിരുമനസ് നേരിട്ട് വിശദമായി സംസാരിച്ചോളും. എന്നാ എല്ലാം പറഞ്ഞ പോലെ. എന്താ ചേട്ടാ, എന്താ പ്രശ്നം? എന്താ അയാള് പറഞ്ഞത്? അച്ഛാ, എന്താ അച്ഛാ കാര്യം? എന്താന്ന് പറ? എന്താ അച്ഛാ? അച്ഛാ ബഹുത്തച്ഛാ, വളരെ നല്ല കാര്യമാണെന്ന്. എന്ത് കാര്യം? നമ്മുടെ സമയം തെളിഞ്ഞാ തോന്നണം മോളെ. അല്ലെങ്കിൽ ഉദയപുരം കൊട്ടാരത്തിലെ വലിയമ്പുരാൻ ഉദയവർമ്മ തിരുമനസിന് അച്ഛനെ നേരിട്ട് കാണണം എന്ന് തോന്നുവോ? എന്താ
ഒരു കുഴപ്പമില്ലാതെ ഇവിടെ നിറങ്ങിപ്പോയ മനുഷ്യനാ. ഇനി വഴിക്ക് വല്ലതും കണ്ട് പേടിച്ചു കാണോ? വല്ലതും പറഞ്ഞോ? ഇല്ല, ഒരക്ഷരം മിണ്ടിട്ടില്ല. പന്നി ഉടനെ കിടന്ന് കിടപ്പാ. ഇനി പഴയ കടത്തിന്റെ പേരില് കൊട്ടാരത്തിൽ ഇങ്ങനെ കെട്ടിയിട്ട് തല്ലി കാണുമോ? അപ്പോയെ വേദന ഒട്ടും സഹിക്കാത്ത ആളാ. എന്താ ഇത്? ഇങ്ങനെ കരഞ്ഞിനി കുട്ടികളെ കൊണ്ട് പേടിപ്പിക്കും. പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു പനി അത്രേ ഉള്ളൂ. ആ പിന്നെ മായ നഗർത്തുള്ളൂ, കാണണമെന്ന് പറഞ്ഞു. ആ അപ്പോയി, പിന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അച്ഛാ, മോളെ, അച്ഛന്റെ പൊന്നു മോളെ, അച്ഛന്റെ മഹാഭാഗ്യ മോളെ, നീ മഹാഭാഗ്യ. എന്റെ ശ്രീപത്മനാഭ ഭഗവാനെ, ഒന്നുമില്ല മോള്, വിഷമിക്കാതെ, അച്ഛനൊന്നുമില്ല. ഇനി പ്രാന്തിന്റെ വല്ല തുടക്കവും? ഞാനൊരു മരുന്ന് തരാം, അതങ്ങ് ആകത്ത ചെന്നാൽ ഇതൊക്കെ പിടിച്ചിരുത്തി നടക്കും. വരിക വരിക. മോള് പോയി കിടന്നോ, നാളെ വെളുപ്പിന് എണീക്കണം. എന്താ? കൊട്ടാരത്തിൽ പോണ്ടേ? കൊട്ടാരത്തിലോ? എന്തിന്? അത് എന്താച്ചാ? ഒന്നുമില്ല. ഓ, ആ കൊട്ടാരവും രാജാവിനെയും വെല്ലിയമ്പരാട്ടിക്കൊന്ന് കാണണ്ടു തന്നെ. അയ്യോ, എനിക്ക് കാണണ്ട. എന്ത്? അച്ഛൻ കണ്ടിട്ട് വന്നിട്ടില്ലേ ഈ കിടപ്പ് നടക്കണത്? ഏ, ഇത് അതൊന്നുമല്ല, മോൾക്ക് കാണുക പറ. അച്ഛൻ കൊണ്ടുവാ. ആ പിന്നെ വേറെ ആരും ഇത് അറിയണ്ട. അച്ഛന്റെ കൂടെ അച്ഛന്റെ പൊന്നുമോള് മാത്രം വന്നാ മതി. ആ വരൂ വരൂ, ഇവിടെ വിശ്രമിക്കാം. എന്താ അങ്ങനെ മിഴിച്ചു നിക്കണേ? എന്തായി കാണണേ? ആദ്യം വന്നപ്പോ ഞാനും ഇവിടെ നിന്നുപോയി. ദ്വാരക ചെന്ന കുചേലന്റെ അനുഭവമായിരുന്നു എനിക്ക്. എങ്കിൽ ഒരു അവൽ പോയിവിടെ കരുതായിരുന്നില്ലേ? ഏ, ഏതാ ഈ കുചേലൻ? പരമേശ്വരൻ. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇയാളോട് പറഞ്ഞാ മതി. അതെ, എന്തു ചോദിച്ചാലും തരാൻ സാക്ഷാൽ പരമേശ്വരന് മാത്രമല്ലേ കഴിയൂ. ആ വലിയ ഭരിതപ്രേനാണെന്ന് തോന്നുന്നു. അയ്യോ, അച്ഛൻ അറിയില്ലേ ഈ ഭരിതബന്ധുക്കൾ കണ്ടുപിടിച്ചതേ? ഇദ്ദേഹോ കണ്ടോ? നിങ്ങള് കുട്ടിയെ കണ്ടോ? ഏയ്, കാണാൻ പറ്റിയില്ല. പരമേശ്വരൻ വരുന്നുണ്ട്, ചോദിക്കാം. പരമൂന, എങ്ങനെയുണ്ട്? നല്ല സുഖമുണ്ട്, ഒന്നുകൂടെ അമർത്തിക്കോളൂ. ആ കുട്ടി എങ്ങനെയുണ്ടെന്നാ ചോദിച്ചത്? ഏയ് പോരാ, ആ സാധനത്തെയാണോ രാജകുമാരിയാക്കാൻ പോണത്? അതിന്റെ തിരുമനസ് ഇപ്പൊ തന്നെ ഒന്ന് ഓടിക്കും. ഒന്ന് മാറിക്കേ, മാറിക്കേ, ഒന്ന് മാറിക്കേ. എന്താപ്പോ ഇത്? എന്തിനാ ഇതൊക്കെ? പന്തലിടാൻ. പന്തലോ? എന്തിന്? പിന്നെ പന്തലിടാൻ കല്യാണം നടത്താൻ പറ്റുമോ? അപ്പോ ആവശ്യമില്ലാത്ത കുഴപ്പത്തിനൊന്നും പോകണ്ട. ഞാനായിട്ടൊരു കുഴപ്പത്തിനും പോകുന്നില്ല. ആരും ഇങ്ങോട്ട് വരായിരുന്നു. തൂണൊക്കെ നല്ലോണം കുഴിച്ചിട്ര. പന്തലിനൊക്കെ നല്ല ബലം വേണം. ഒരു ഉഗ്ര അടി വേണം നടക്കാനുള്ള. ഇതൊക്കെ അവിടെ ഇവിടെ കുഴിച്ചിട്ര, അത്യാവശ്യത്തിന് എടുക്കാം. അമ്മ ഭയപ്പെടുന്നു വേണ്ട. എന്റെ മായയുടെ കല്യാണമായി ഈശ്വരൻ കുറിച്ചിട്ടതാ, അത് നടക്കും. എന്താ അമ്മാവ, എന്റെ കല്യാണമാ. കല്യാണോ? അതെ, അമ്മാവും വരണം, അനുഗ്രഹിക്കണം. നീ അല്ലെങ്കിലും വടതിലുള്ളവനാ. നീ ഇങ്ങനെ വന്ന കാലിൽ നിന്ന് അങ്ങനെയാ കേറിയിരിക്കേ. ഓ ഇല്ല, ഞങ്ങൾ ഇവിടെ നിന്നോളാം, അതേ എളുപ്പം. അപ്പുന്റെ കല്യാണ. മായയോ? നീ ആ പേരുള്ള പെണ്ണെ തന്നെ സംഘടിപ്പിച്ചോടാ. എല്ലാം അമ്മാവന്റെ അനുഗ്രഹം. പെണ്ണിന്റെ അച്ഛന്റെ പേര് രാമവർമ്മ എന്നാടാ? അതെ, എല്ലാം അമ്മാവന്റെ അനുഗ്രഹം. എന്റെ മകളുടെ കല്യാണക്കുറി നീ അടിച്ച് നീ എന്നെ തന്നെ ക്ഷണിക്കും അല്ലേ? ക്ഷണിച്ചില്ലെങ്കിൽ മര്യാദക്കാടാവില്ലെന്ന് കരുതിയാ. ഇയാളെ മനസ്സിലായോ? ഞാൻ പറയണ്ട, പറയണ്ട, മനസ്സിലായിരിക്കുന്നു. പ്രഭാകര ഓർമ്മയല്ലേ? പറഞ്ഞത് ശരിയാ, പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. പ്രഭാകര ഓർമ്മയല്ല,
അദ്ദേഹത്തിന്റെ മകനാ മോഹനവർമ്മ. വലിയതൻ അത്രയെങ്കിലും പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യമാ. വരണം വരണം, നേരത്തെ എത്തിയല്ലോ. നിന്റെ അച്ഛനും ഇതുപോലെ തന്നെയാ, ഏത് കാര്യത്തിന് വളരെ നേരത്തെ തിരിക്കണ്ട. ഒറ്റ നോട്ടം പറഞ്ഞിരിക്കുക ആളെ മനസ്സിലാക്കാൻ. ജനാർദ്ദന്റെ പോലല്ലേ? ജനാർദ്ദനന്റെ മകനല്ല, ജനാർദ്ദനൻ തന്നെ. മുടി ഒന്ന് ഡൈ ചെയ്തേ ഉള്ളൂ. ബാബുജ വലിയ മാമേ. എടാ ബാല, നീ അങ്ങ് വളർന്നു പോയല്ലോ. കല്യാണപ്രായം എന്ന് അച്ഛനമ്മയോട് പറയണ്ടായി, അപ്പൊ തന്നെ ഞാൻ ജാതക എടുത്തുകൊണ്ട് പോകുന്നു. എങ്കിൽ പിന്നെ പെണ്ണിനെ കൂടി കൊണ്ടുവരായിരുന്നില്ലേ? കല്യാണം ഇവിടെ വെച്ച് ഇപ്പൊ തന്നെ നടത്താമായിരുന്നല്ലോ. പെണ്ണിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഇവിടെ അവകാശമാകാൻ പോകുന്ന പെണ്ണിന്. ഇവനല്ലേ ഏറ്റവും യോജിക്കുക. ആ എനിക്ക് ആ കുട്ടിയെ കാണുന്ന എടുക്കായി. അച്ഛ അമ്മ വരി, നമുക്ക് ആ കുട്ടിയെ കാണണ്ടേ? പിന്നെ ഇപ്പൊ തന്നെ ജില്ലാ സമ്മേളനം നടത്താനുള്ള ആളുണ്ട്. സംസ്ഥാന സമ്മേളനത്തിന് ആളുകൾ വരുന്ന പോലെ പിന്നെയും പിന്നെയും വന്നോണ്ടിരിക്ക. അതിനിടെ ചെന്ന് മായനെ തട്ടിക്കൊണ്ടു വരാന്ന് പറഞ്ഞ ജന്മത്തിൽ നടക്കുന്നോന്നല്ലോ. കരുനാവ് പറച്ചൊന്നും പറയാതറ. ഇനി ഇവിടെ നിന്ന് എന്റെ നാക്ക് ഉണങ്ങി കരിഞ്ഞ് ശരിക്ക് കരിനാക്കാവും. ഒരു ചായ കുടിച്ചിട്ട് വരടാ, എന്നിട്ട് മായ നോക്കാം. എന്താ പരമേശ്വരെ, കൊട്ടാരത്തിനൊന്നും കിട്ടണ്ടായോ? ഏയ് കൊട്ടാരത്തിൽ നിന്ന് എന്തൊക്കെ കിട്ടിയാലും ശരിയാ, കേശവുള്ളച്ചേട്ടന്റെ കയ്യിൽ നിന്ന് ഒരു ചായ ചെന്നെങ്കിലേ എനിക്ക് വയറ്റിന്ന് പോകും. എവിടെ വരെയായി കൊട്ടാരത്തിലെ ഒരുക്കങ്ങള്? ഗംഭീരായിട്ട് നടക്കുന്നുണ്ട്. പടിയേറ്റിന്റെ ദിവസം ഇങ്ങ് എത്തിയാ മതിയായിരുന്നു. ആ ചടങ്ങുകളൊക്കെ കാണാൻ കണ്ണം കൊതിക്കുക. മൂന്ന് ചായ രണ്ടെണ്ണം ഇരിക്കുക. ചേട്ടൻ കൊട്ടാരത്തിലെന്ന് തോന്നുന്നു? അതെ, അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നു. നമസ്കാരം. ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ടല്ലോ, ഇത്ര ആളുകൾ ഇന്നും ഉണ്ടാവോ? ഏയ് അവരൊക്കെ പടിയേറ്റ് പ്രമാണിച്ച് വന്നവരാ, എല്ലാം ബന്ധുക്കളാ. പടിയേറ്റാ അതും തിട്ടാ, പേര് കേട്ട വിവരദോക്ഷികളാണെന്ന് തോന്നുന്നു. കൊട്ടാരത്തിൽ അനന്തരാവകാശ ഒരു പെണ്ണിനെ ദത്തെടുക്കാൻ പോവാ. ആ ചടങ്ങിനെ പടിയേറ്റെന്നാ ഇവിടെ പറയണേ. നമ്മളെ പോലല്ലോ, അവർ രാജാക്കന്മാരല്ലേ, അതുകൊണ്ട് എല്ലാത്തിനും പ്രത്യേകം പേരുകളുണ്ട്. കല്യാണത്തിന് പള്ളിക്കെട്ടെന്നാ പറയണേ, അതുപോലെ കിടപ്പറക്കി പള്ളിയേറാ, ഉറങ്ങുന്നതിന് പള്ളി ഉറക്കം, അപ്പൊ ഈ കൂർക്കം വലിക്കുന്നത് പള്ളിക്കൂർക്കം. വിടുവായത്തം വേണ്ട, രാജ്യവും അധികാരവും പോയെങ്കിലും രാജാവ് രാജാവ് തന്നെയാ. കളിച്ചാ ശരിക്കും കളി പഠിപ്പിക്കും. അവരൊരു തമാശ പറഞ്ഞല്ലേ ഏട്ടാ, ഈ ബന്ധുക്കളൊക്കെ രാത്രിയാവുമ്പോ പോവോ? ആ അവര് പടിയേറ്റ് കഴിഞ്ഞിട്ടേ പോകൂ. അതിന്റെ പത്തിരട്ടി ആള് വന്നാലും കൊട്ടാരത്തിലെ സ്ഥലം ബാക്കി ഉണ്ടാവും. അപ്പൊ രാത്രി രക്ഷയില്ല. ഏയ് നിറയെ ആളുകളുള്ളോണ്ട് അവിടെ ഭയങ്കര രസമായിരിക്കും പറയായിരുന്നു. പിന്നെ കൊട്ടാരത്തിൽ ഇപ്പൊ ബഹുരസാ. ബോംബെയിലും ഡൽഹിയിലും കാനഡയിലും ഒക്കെ താമസിക്കുന്നവരാ എല്ലാം. 10-20 കൊല്ലം എത്ര എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടിയിട്ട് പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയ പോലും ഇല്ല. എന്തൊക്കെ ആയാലും ഇതൊരു വലിയ സംഭവം തന്നെ. എവിടെയോ കിടന്നേച്ചൊരു പെണ്ണ് രാജകുമാരിയാവാൻ പോവല്ലേ? അതെ, ഇങ്ങനെ ഒന്നില്ലെങ്കിലേ ആ പെണ്ണ് ഏതെങ്കിലും ഒരു കുഗ്രാമത്തില് ഏതെങ്കിലും ഒരു നെത്തോലിയും കെട്ടി ജീവിക്കേണ്ടതല്ലേ. നത്തോലിന്റെ അച്ഛൻ എന്താ? നത്തോലിന്റെ തന്ത എനിച്ചു പറ. ആഹാ, അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കത്തില്ല. എടവന്റെ കാശ് തന്നില്ല. ഏയ് അവൻ കുടിച്ച ചായ എന്റെ വകയാ ചേട്ടാ. ഈ ഗേറ്റ് ചാടാം, അല്ലാതെ വേറെ വഴിയില്ല. എന്നിട്ട് മായ എവിടെയാണെന്ന് കണ്ടുവച്ചാലേ അവളെയും കൊണ്ട് ചാടാൻ പറ്റൂ. അപ്പോ ഇത് വേണോ? എനിക്ക് പേടി ആവണ്ട. അതിനകത്ത് വെച്ചങ്ങനെ പിടിക്കപ്പെട്ട അവരെല്ലാരും കൂടി തല്ലിക്കൊല്ലും. കൊല്ലണെങ്കിൽ കൊല്ലട്ടെ, എനിക്ക് പേടിയാണ്. ഇനി പൊക്കാനുണ്ട്. എന്തായാലും അവളെ കൊണ്ട് ഞാൻ ഇവിടുന്ന് മടങ്ങും. അനക്കൊന്നും കേക്കണ്ട, എല്ലാവരും ഉറങ്ങി കടന്ന് തോന്നണേ. എല്ലാവരും ഉറങ്ങുമെന്ന് എനിക്കറിയില്ല, പക്ഷെ തോക്ക് പിടിച്ചിരിക്കുന്ന ആള് നല്ല ഉറക്ക. ഇതാരീ പച്ച പാതിരക്ക് ഇരുന്ന് ചണ്ട ഓടണത്? ആശം, ഇതിപ്പോ എല്ലാരും ഉണരുമല്ലോ. ഇതില പോവാ. ഓ ചതിച്ചു കഥകളി, ഇനി ഇത് തീരാതെ ഒറ്റ ഉറങ്ങില്ല.
തീരും. ഇത് തീരണമെങ്കിൽ കോഴി കൂടണം. കറങ്ങിയ വന്നപ്പോ ഒരു കോഴിനും കൂടി കൊണ്ടുവരായിരുന്നു. മായയെ കാണാനില്ലല്ലോ, ശരിക്കും നോക്കണം. പറയാൻ നോക്കണ്ട, പക്ഷെങ്കിൽ ചില മുദ്രകൾ മനസ്സിലാവില്ല. ആ കൂട്ടത്തിൽ മായ ഉണ്ടോ നോക്കാൻ. ആ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ അങ്ങനെ തിരിച്ചറിയാം. ഒരു ജാതി മുഖമൂടിയും കിരീടവും. നീ ഇങ്ങോട്ട് വന്നേ. ആ കൂട്ടത്തിൽ മായയെ കാണാനില്ല, അവളുടെ വീട്ടുകാരും ഇല്ല. അവരൊക്കെ വേറെ ഏതോ ഭാഗത്താന്ന് തോന്നുന്നു. ഈ തക്കത്തിന് നമുക്ക് അകത്ത് കയറി നോക്കിയാലോ. ഇവിടത്തെ മുഴുവൻ മുറികൾ നോക്കിയതേനെ ചുരുങ്ങിയത് ഒരു കൊല്ലെങ്കിലും വേണ്ടി വരും. നീ ആ ഭാഗത്ത് പോയി നോക്ക്, ഞാൻ ഈ ഭാഗത്ത് പോയി നോക്കാം. ഞാൻ ആ ഭാഗത്ത് അങ്ങനെ മായനെ കാണണമെങ്കിൽ ഉറക്ക വിളിച്ചു കൂകാം. കൊള്ളതാക്കും. ഞാൻ നോക്കടാ. അതൊക്കെ സാമ്യം മകന്നോരുദ്യാനം എത്രയും അഭിരാമം ഇതിനുണ്ടതുനും. കാമ്യം നിനയ്ക്കുന്നാകില്ല. ആഹാ, ഞാനിവിടെ നേരത്തെ സ്ഥലം പിടിച്ചിരിക്കുക അല്ലയോ. കൊള്ളാം, ഞാൻ വിചാരിച്ചു ഞാനാവും ആദ്യം എത്തുകയെന്ന്. ഏതായാലും സന്തോഷായി. ഇപ്പൊ ആവുമ്പോ കുട്ടികളുടെ ശല്യവും ഇല്ല. അമ്പുരം അമ്പുരം അമ്പുരം, എന്തിനാരി എതിർക്കുന്നേ? ഇവിടെ ഒന്നും ആരുമില്ല. ഒക്കെ കഥകൾ കാണാൻ പോയിരിക്കുവാ. ഏ അമ്പുരം, ആ സത്യം പറ, ആരടിയവൻ? അതാ എനിക്കറിയേണ്ടത്, സത്യം പറ, ആരെയവള്? സത്യം പറഞ്ഞോളും. എന്താ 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 എന്താ? അയ്യോ, കവൻ കവൻ. കൊട്ടാരം മൊത്തം ഇനി എന്താ ചെയ്യാ? തൽക്കാലം പുറത്തേക്ക് വരണ്ട, നമുക്ക് ഇവിടെ വരുന്നത് വിളിക്കാം. എന്റെ ഭാര്യയുടെ കിടപ്പറയില്. ഇതാണോ നിങ്ങളുടെ തറവാട്ട് മഹിമ? ഈശ്വര, ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നാണല്ലോ ഞാൻ അടിയൻ. ഒന്നും പറയണ്ട, ഈ കൊട്ടാരത്തിൽ ഇത്തരം ഒരു കാര്യം തടാടയാണ്. ഉറക്കണം, എന്റെ അളിയൻ ഒരു തെറ്റ് പറ്റി. ഈ തെറ്റ് ഇനിയും പറ്റില്ല എന്ന് ആര് കണ്ടു? മാത്രമല്ല, മായയുടെ അമ്മാവൻ ഇത്തരത്തിലുള്ള ഒരാളാണെന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ ഈ കൊട്ടാരത്തിന് അതിന്റെ ചീത്തപ്പേര്. അതുകൊണ്ട് എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും. ഒന്നും വേണ്ട, അടിയങ്ങൾ തൽക്കാലം പോയിക്കൊള്ളാം. എന്നിട്ട് പടിയേറ്റിന്റെ തലേന്ന് വന്ന് മുഖം കാണിക്കാം. അത് തന്നെയാവും ഭേദം. എടോ, ബുദ്ധി വേണം ബുദ്ധി. അളിയനാളിത്തിരി പെശകാണെന്ന് എനിക്കറിയാം. എന്നാലും താനെനിക്ക് ഭ്രാന്ത് പിടിപ്പിക്കരുത്. എന്റെ ഈശ്വര, എന്തൊരു നാശം പിടിച്ച നേരത്താ ഞാൻ ആ കള്ളനെ പിടിക്കാൻ പോയി. എടോ, താൻ എന്തിനാടോ ഇത്ര ദൃഢത കൂട്ടിയത്? ആ പടിയേറ്റം അങ്ങോട്ട് കഴിഞ്ഞോട്ടെ. അത് കഴിഞ്ഞ ഞാനാ ഇവിടുത്തെ രാജാവ്. ഇപ്പിരിക്കുന്ന രാജാവ് ഉണ്ടല്ലോ, വെറും അടിയാളൻ. പിന്നെ തല തുണി ഇട പോലും വേണ്ട, തനിക്ക് നേരെ നടക്കാം. വെലസാം. മായയോട് യാത്ര പറയണ്ടേ?
അടിയും പോയിട്ട് അച്ഛൻ പോയിട്ട് വരട്ടെ മോളെ. പടിയേറ്റിന് മുമ്പ് ഞങ്ങൾ ഇവിടെ എത്തിയേക്കാം. മോൾക്ക് കൂട്ടിന് ഇവരാരെങ്കിലും നിർത്തണോ? വേണ്ട, അമ്മാവനും പോവാ മോളെ. എന്ത് കണ്ടിട്ടാ ഇരിക്കണേ? മതം വിളക്കണ്ട, ഞാൻ ഇളകിയാൽ എല്ലാത്തിന്റെയും പല്ലടിച്ചു കുളിക്കും. അടിയോ, അടുത്ത പ്രശ്നം ഉണ്ടാക്കലേ. വാ പോവാ പോവാ. ഇത് ഒരുമാതിരി കോട്ടാളത്തിലെ ഇടപാടായി പോയല്ലേ. പോട്ടെ മോളെ. ഇങ്ങനെ കടന്നാ മതിയാ, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. എങ്ങനെയാടാ, മായ എവിടെയാണെന്ന് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ മായയുടെ മന്ത്രത്തിന്റെ കാര്യമല്ലേ പറഞ്ഞേ, എനിക്ക് വിശന്നിട്ടിരിക്കാൻ വയ്യ. എന്തിനാ ഇരിക്കണത്, കിടന്നോളൂ. ഒരു പ്ലാവെങ്കിലും കണ്ടിരുന്നീങ്ക, പല ചക്കനെലിട്ട് തിന്നായിരുന്നു. അതേ നോക്കേ, ചക്ക മാങ്ങ എനിക്ക് വേണ്ട. മാങ്ങിയല്ലടാ പായ. ഞാനൊരു കാര്യം പറയട്ടെ, നീ വിചാരിക്കും പോലെ തട്ടിക്കൊണ്ടുപോക്ക് അത്ര എളുപ്പമുള്ള കാര്യമൊന്നല്ല. ആദ്യം നീ അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. നിന്നെ വിശ്വാസമായ ആ നിമിഷം അവള് നിന്റെ കൂടെ ഇറങ്ങി വരും. ഈ വേഷത്തിൽ പോണ്ട, ഈ കസം കൊണ്ട് എടുത്തോണ്ട് പോ. പെട്ടെന്ന് ആരെങ്കിലും കണ്ട ഇവിടെ താളെന്ന് കരുതു. ശരിയാ, തമ്പ്രാക്കന്മാരുടെ നാട്ടിൽ ചെന്ന തമ്പ്രാനായി മാറണമെന്നൊരു ചൊല്ലുണ്ട്. എന്നെ കുറിച്ച് അവളോട് പറയണ്ടല്ലോ, നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഉണ്ട് തമ്പുരാനെ, എന്നൊന്ന് പറഞ്ഞേ. ഈ മണ്ട ശിരോമണി. ഓ അതല്ല, ഇവിടുത്തെ മണ്ട ശിരോമണികൾക്കിടയിൽ സംസ്കൃതത്തിൽ അപാര പാണ്ഡിത്യമുള്ള സംസ്കാര സമ്പന്നനും നിഷ്കളങ്കനുമാണ് ഈ തമ്പുരാൻ. ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ വാ അവളെ തറയും. ക്ഷേത്ര ദർശനത്തിന് പോവുകയാവും അല്ലേ? എന്നെ തീരെ മനസ്സിലല്ലെന്നുണ്ടാവൂല്ലേ. എന്താന്ന് വെച്ചാ വേഗം പറയണം. എന്താ? ഈ കൊട്ടാരത്തില് വലിയ മണ്ട ശിരോമണി, സംസ്കാരത്തിൽ താര പാണ്ഡി, പാണ്ഡിത്യത്തിൽ സംസ്കാര ശൂന്യൻ. എന്നെ കൊണ്ടൊന്നും പറയാൻ പറ്റൂല. നമ്മുടെ പള്ളിക്കെട്ടിനെ കുറിച്ച് ഒരു സംസാരമൊക്കെ ഉണ്ടേ, അതിനൊരു ഇൻട്രൊഡക്ഷൻ ആയിക്കോട്ടെ കരുതി. വായിക്കാൻ ഇഷ്ടമായോ? ഇല്ല. എന്ത്? എനിക്ക് ഇവ കുരങ്ങന്മാരെ പണ്ട് ഇഷ്ടമല്ല. കുരങ്ങന ചിലപ്പോ സ്നേഹം കൊണ്ട് വിളിച്ചായിരിക്കുള്ളൂ. ഇനി ഇതേപോലെ അവളുടെ പിന്നാലെ എങ്ങനെ നടന്ന പള്ളിക്കെട്ടല്ല, നിന്റെ പള്ളക്കിട്ടിയും കേറ്റും, പിന്നെ നിന്റെ പള്ളിക്കാട്ടിൽ എടുക്കൂ. അവളെ എന്റെ പെണ്ണ. സ്ഥലം വിട്. ഇയാള് പോടാനേ. എന്താ നീ അങ്ങോട്ട് പോണ്ടേ? നമ്മുടെ മുറിയിൽ വേറെ ആൾക്കാരെത്തി. അയ്യോ, അപ്പൊ നമ്മൾ ഇനി ഇവിടെ താമസിക്കും? നമുക്ക് ആ വശത്തേക്ക് പോവാം. മായ അവിടെയാ. ഇതേതായി കണ്ണട, ഇവരെ കറന്നിട്ടിതാ. തളയടാ, അതൊക്കെ ഇതൊക്കെ എന്തിനാ വെച്ചോണ്ട് കിടക്കുന്നത്? വിശന്നിട്ട് കണ്ണുകാണാവയ്യടാ. എവിടെ എവിടെ? ആരോ വരുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ഇവിടെ കാണാനില്ലല്ലോ. ഏയ്, ഇവിടെ വെച്ചാ അവനെ കഴുത്തിന് പിടിച്ചു. ഞാൻ ആദ്യം കാണാ. എന്നാലും ഇത്രയും ഇന്ത്യക്കാരൻ ബാലിനോട് കാണിക്കാൻ മാത്രം ആരാ ഇവിടെ? ആള് ഒരു സ്ത്രീയുടെ അന്നച്ചാചിത്രല്ലേ. സ്ത്രീയോ? അങ്ങനെ പറയരുത്, തിരുമനസിന്റെ നേർ പെങ്ങളാത്. ആരും ആയിക്കോട്ടെ, അവരുടെ ഒരു ചായ ഉണ്ടാ ദുഷ്ടന്. ഇനി അവരുടെ മകനോ മറ്റോ? അതാകാൻ തരവില്ല. അതാവില്ല. മായയെ കാണാമെന്നവരൊക്കെ പോയോ? പോയി. ഇപ്പൊ മായയുടെ അടുത്ത് ആരുമില്ല. നീ വാഞ്ചല്ല്.
നമുക്ക് നേരം വിളിക്കുന്നവർ ഇവിടെ തന്നെ നിൽക്കാം. അവന്മാരെ മായ ഉപദ്രവിക്കുക ഇനി വന്നാലോ? ഇനി ആ കാര്യത്തിൽ പേടിക്കണ്ട. ഇനി മിക്കവാറും അവർ വരുന്നത് നമ്മൾ ഉപദ്രവിക്കാനായിരിക്കും. പട്ടിണിയും കിടന്ന് തല്ലും കൊണ്ട് കൊട്ടാരത്തിൽ കിടന്ന് ചാകാനാണ് തലയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ തൂത്താ പോവോ? ആരാവര്? എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണാ. നിന്നെ മനസ്സിലായി കാണൂ. ഞാൻ മുഖം മറച്ചിരുന്നു, പിന്നെ ഇരുട്ടും. ഏ, മനസ്സിലായി കാണില്ല. ഇത് പുലിവാലാകും. ഇതൊന്നും വേണ്ടാന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ മോഹനാ. പിന്നെ നമ്മൾ അനുഭവിക്കേണ്ട കോടിക്കണക്കിന് സ്വത്തിന് ഏതൊരു തെണ്ടിപ്പിടുന്ന അവകാശമാക്കി നോക്കിയാ പയ്യം കെട്ട് നോക്കിയിരിക്കണോ? നിനക്ക് അവരെ കണ്ട തിരിച്ചറിയാൻ കഴിയും? കഴിയും. നിന്നെ സൂക്ഷിക്കണം, വളരെയധികം സൂക്ഷിക്കണം. എന്നാലും ഈ കൊട്ടാരത്തില് അത്ര വലിയ വീരന്മാരാരാ? ഏ, വീരനോ? അവൻ വന്നോ? ആര്? വീരേന്ദ്രൻ. അഗ്നിവീരമരൻ വീരേന്ദ്രന്റെ കാര്യമാണോ പറഞ്ഞത്? ഈശ്വരൻ സഹായിച്ച് ഇനി ആ നാശത്തെ കൂടെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ തന്നെ ഉറവേ ഉള്ളൂ. എന്താ ജനാർദ്ദൻ നീ പറഞ്ഞത്? ഒന്നുമില്ല, ഉറക്കം കളയാണ്ട് പോയി കിടന്നോളൂ. മണി, എഴുന്നേക്കടാ. എടാ, ഞാനിന്ന് എണീക്കില്ല. വശന്ന് വശന്ന് ഹൃദയം പൊട്ടി ഞാനിപ്പോ ചാകും. വിശന്നിട്ട് ഹൃദയം പൊട്ടി ഇന്നേവരാരും ചത്തട്ടില്ലടാ. അവസാനമായി എനിക്കൊരു ആഗ്രഹമുണ്ട്. നീയുമായി സുഖമായി ജീവിക്കണം. നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞിന് എന്റെ പേര് ഇടണം. അത്രയും വേണോടാ? ഇവിടെ നിന്നെ പോലെ തന്നെയല്ലേ ഞാനും. എനിക്കും വിശക്കുന്നില്ലേ, കുറച്ചൊക്കെ സഹിക്കണോടാ? എന്റെ തമ്പ ചത്ത ഞാൻ സഹിക്കും. പലതും കിട്ടുമെന്ന് നോക്കാം. പാടാ. എന്താ ആരും ഒന്നും കഴിക്കാത്തത്? കഴിക്കേ. ഇപ്പൊ ഒന്നും വേണ്ട, ഞങ്ങൾ കഴിക്കാൻ പൊക്കോട്ടെ. വേണ്ട, മുഴുവൻ കഴിക്കാതെ ഇവിടുന്ന് അനങ്ങിയിട്ടുണ്ട്. അടിച്ചു തോലിരിക്കും. ഞാൻ ഭക്ഷണം കഴിച്ചു വരുമ്പോഴേക്കും മുഴുവൻ കഴിച്ചോണം കേട്ടോ. മാമന്മാരെ മനസ്സിലായ മക്കളെ, ഇങ്ങനെ ചോദിച്ചാൽ കുട്ടികൾക്ക് മനസ്സിലാവില്ല. നമ്പൂരി ഭാഷ ചോദിക്കണം. എങ്കി എഴുന്നള്ളിക്ക്. മാമന്മാരെ മനസ്സിലായ അമ്മയാക്കൾക്ക്. ശവം മാറി. നിങ്ങൾക്ക് ആഹാരം കഴിക്കണ്ടേ? കഴിച്ചാൻ പോണോ? ആഹാരം കഴിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പോവാ. ആഹാരം കഴിക്കണ്ട എങ്ങനെയെന്ന് മാമൻ കാണിച്ചു തരാ. അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങനെ ആക്കിയിട്ട് പിന്നിതാ. അങ്ങനെയല്ല, ഇങ്ങനെ ഇട്ടിട്ട് നിൽക്കാതെ നടക്ക. ഒന്ന് നിൽക്കുക. ക്ഷമിക്കണം, എനിക്ക് ആളെ മനസ്സിലായില്ല. സാരില്ലെന്നോ ക്ഷമിച്ചിരിക്കുന്നു. അല്ല, ഒന്ന് പരിചയപ്പെടുന്നതിൽ വിരോധമുണ്ടോ? പക്ഷെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെട്ടേ പറ്റൂ. നീ ആരാടാ? അവനൊന്നും ചെയ്യണ്ട, അവൻ എന്റെ കൂടെ വന്നതാ. ഞാൻ അവന്റെ കൂടെ വന്നതാ. അച്ഛാ, ദേ അവൻ. എന്റെ കഴുത്തിന് പിടിച്ചല്ലേ ആ ദുഷ്ടൻ. ഹലോ, എന്താ ഇവിടെ? ഇയാളെ അറിയോ? ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ല ആരാണെന്ന്. ചോദിച്ചിട്ട് പറയണില്ല. ഇത്രയും നേരം ഞാനിവിടെ പ്രതിമ പോലെ നിന്ന് കൊടുത്തു. ഒരാളെങ്കിലും എന്നെ തിരിച്ചറിയുന്ന പ്രതീക്ഷിച്ച്. ഇവർക്ക് ആർക്കെന്നെ മനസ്സിലാവാത്ത സ്ഥിതിക്ക് ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, അർത്ഥമില്ല. അതേ, ഒരു നിമിഷം പോലും നോമ ഇവിടെ നിൽക്കില്ല. നടക്കുക, അങ്ങ് മാറുക. നിൽക്കുക. വലിയ മാമേ, എനിക്ക് മനസ്സിലായില്ല കുട്ടി. വലിയ മാമേ, വലിയ മാമ എങ്കിലും എന്നെ തിരിച്ചറിഞ്ഞല്ലോ. അല്ല വല്യമ്മ, വല്യമ്മ അഞ്ചു വയസ്സുള്ളപ്പോ കണ്ടതാ ഞാൻ ജീവനെ. ഇപ്പൊ ഒറ്റ നോട്ടത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞു. അതാ അതാ രക്തബന്ധം പറയുന്നത്. അതെ.
അത് തന്നെ പത്മിനി തമ്പുരാട്ടിയുടെ മകൻ. കൂടെ അവളും വന്നിട്ടുണ്ടോ പത്മിനി? ഇല്ല. അമ്മ എന്താ പറഞ്ഞേ? അത് അമ്മയ്ക്ക് നല്ല സുഖമില്ല. എന്താ എന്താ അവൾക്ക്? ഒന്നുമില്ല, ഒരു പനി. ഇയാളാരാ? എന്റെ സ്നേഹത്തിന മണി. മണി ഡൽഹി തന്നെയാ? അതെ. മണി എന്ത് ചെയ്യുന്നു? ഞാനീ കാളവണ്ടി. കാളവണ്ടിയാ? കാളവണ്ടിയല്ല, കാലാബണ്ടി. ഡൽഹിക്ക് അടുത്തുള്ള ഗ്രാമമാ, അവിടെ അവന് ജോലി. കാലാബണ്ടി കാലാബണ്ടി കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. മുഖം കാണിക്കാൻ പറഞ്ഞു. വേണ്ട കേട്ടോ, മോന്തക്കിട്ട് തല്ലന്നിരിക്കും. വരിക, തിരുമനസ് കാത്തിരിക്കുക. എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ? ഇങ്ങടൊക്കെ വരാൻ? അത് പിന്നെ അമ്മ പറഞ്ഞിട്ടാ. ഇപ്പോ 10-20 വർഷമായില്ലേ? കൃത്യമായി പറഞ്ഞാൽ 23. 148 കർക്കിടകം 15 അന്നാണ് എന്റെ കയ്യും പിടിച്ച് പത്മിനി ഇവിടുന്ന് ഇറങ്ങിയത്. എത്ര വട്ടം കത്തയച്ചു, ആളെ അയച്ചു, അപ്പോഴൊന്നും വരണമെന്ന് തോന്നിയില്ല അല്ലേ? തനിക്ക് എന്നെ വേണ്ടെങ്കിലും അങ്ങനെ അവഗണിക്കാൻ എനിക്ക് വയ്യല്ലോ. എപ്പോഴും തന്നെ കുറിച്ച് അന്വേഷിക്കാറുണ്ട്. അറിഞ്ഞതൊന്നും ഒട്ടും നല്ലതല്ല. ജയിലിൽ നിന്ന് എപ്പോ ഇറങ്ങി? ജയിലോ? എന്നോടൊന്നും വിളിക്കണ്ട. എന്റെ അനന്തരവൻ ഡൽഹിയിലെ തെരുവുകൾ ഭരിക്കുന്ന റൗഡിയാണെന്ന് കേട്ടപ്പോ എനിക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ലണ്ടനിലേക്ക് പത്മി തന്നെ അയച്ചതും അവിടെ ഉള്ളവർ തന്നെ ഇങ്ങനെ തിരിച്ചയച്ചതും ഒക്കെ അറിയുന്നുണ്ടായിരുന്നു. ഒടുവിൽ ജയിലിൽ കിടന്നതും. അയ്യോ, അതൊക്കെ വെറുതെ അരണ്ട് പറഞ്ഞിട്ടാക്കിയതാണ്ട്ടാ. ജയിലിൽ പോയിട്ട് ഇന്നേവരെ പോലീസ് സ്റ്റേഷൻ പോയി ഞാൻ കേട്ടില്ല. ദില്ലി വാലയുടെ ഭാഷ തനി നാടനാണല്ലോ. അത് പിന്നെ നാടൻ ഭാഷ, നാടൻ ഭക്ഷണം, നാടൻ പാട്ട്, ഇതൊക്കെ എനിക്ക് വലിയ ഇഷ്ടാ. ഏതായാലും തനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നില്ലോ. ആദ്യം കണ്ണടയും മുമ്പ് ഇയാളെ ഒരു നോക്ക് കാണുന്നുണ്ടായിരുന്നു, ഇപ്പൊ മനസ്സ് നിറഞ്ഞു. പത്മിനിക്ക് അവക്കിപ്പോഴും പിണക്കം മാറിയില്ല എന്നുണ്ടോ? എനിക്ക് എനിക്കറിയില്ല. തീർത്ഥയാത്ര കഴിഞ്ഞ് വന്നതല്ലേ, വിശ്രമിച്ചോളൂ. പിന്നെ പറയാണ്ടെങ്കിലും പോകരുത്. ഇയാളോട് എനിക്ക് ഇത്തിരി സംസാരിക്കാനുണ്ട്. എനിക്ക് എനിക്ക് അങ്ങോട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ആ, അത് മറ്റൊരു സന്ദർഭത്തിലാവാം. അത് ശരി. അതിശയം തന്നെ, പല മാറ്റങ്ങളും കാണുന്നുണ്ട്. മായ അവിടെ കാലുകുത്തിയ പിന്നെ എല്ലാം ഒന്ന് ശരിയായി വരും പോലെ. നിനക്ക് അപ്പൊ തന്നെ കാര്യങ്ങൾ അങ്ങോട്ട് പറയാനില്ലേ? ഞാനും ആലോചിച്ചതാ, പക്ഷെ മായ എന്റെ കൂടെ ഇറങ്ങി വരാൻ കൂട്ടാക്കില്ലെങ്കിലോ? ഏതായാലും കൊട്ടാരത്തിൽ കഴിയാനുള്ള അവസരമായില്ലേ. ഇനി സാവകാശത്തിൽ സത്യം മായയെ പറഞ്ഞു മനസ്സിലാക്കണം. അതുവരെ 26-ലെ അപ്പു ദില്ലി വാല വീരേന്ദ്രനാവണം. അന്ന് നമ്മള് ചായക്കട വെച്ച് കണ്ടവനല്ലേ ഇവൻ. കുഴപ്പമുണ്ടാക്കോ? ഹിന്ദി തീരെ വശമില്ലല്ലേ. ഹിന്ദിയിൽ ഇങ്ങനെ കാണിച്ച അടുത്തേക്ക് വരിക എന്നാണ് അർത്ഥം. മലയാളത്തിൽ ഇങ്ങനെ കാണിച്ചാലും അത് തന്നെ അർത്ഥം. ഞാൻ വരാതിരുന്നത് പേടിച്ചിട്ടാ. പേടിക്കണ്ട, ഡൽഹി തെരുവുകൾ അടക്കി ഭരിക്കുന്ന ഈ രാജകുമാരൻ സാധുക്കളൊന്നും ചെയ്യാറില്ല. അല്ലെങ്കിൽ അന്ന് ചായക്കടയിൽ വെച്ച് നീ എന്നെ അപമാനിച്ചപ്പോ ഞാൻ സ്ഥിരം ചെയ്യുന്ന പോലെ നിന്റെ കഴുത്ത് മുറിച്ചെടുക്കുമായിരുന്നു. ആണറിയാതെയാ ഞാൻ. എന്നോട് ക്ഷമിക്കണം. നിന്നോട് ക്ഷമിക്കാൻ നാം ശ്രമിക്കാം. യെസ്, പക്ഷേ നീ എനിക്ക് ചില ഉപകാരങ്ങളൊക്കെ ചെയ്തു തരേണ്ടി വരും. എന്ത് വേണമെങ്കിലും ചെയ്യാൻ കൽപ്പിച്ചോളൂ. ഇവിടെ ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ടില്ലേ മായ? അവളുടെ അടുത്തേക്ക് ആരെങ്കിലും പോവുകയോ അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ അവന്റെ കരയിൽ ഞാൻ ബെൽറ്റ് ബോംബ് വെച്ച് പൊട്ടിക്കുന്ന ഇവരുള്ള ഓരോരുത്തരെയും നീ അറിയിക്കണം. പിന്നെ മായയ്ക്ക് രാവും പകലും നീ കാവലുണ്ടായിരിക്കണം. അവൾക്ക് എന്തെങ്കിലും ഒരു പോറൽ സംഭവിച്ചാൽ അറിയാമല്ലോ നിന്റെ തല. അയ്യോ പറയണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. പിന്നെ ബെൽറ്റ് ബോംബിന്റെ കാര്യം ഒന്ന് എഴുതി തന്നെ, വേണ്ട പോലെ എല്ലാരെയും അറിയിച്ചോളൂ. അപ്പോ ഇവരിൽ എവിടെ പോയി? നീ തനി ശ്രീകൃഷ്ണാ വീരേന്ദ്ര. വെണ്ടനല്ലേ എന്റെ പൊന്നമ്മായി? ഈ വല്യമ്മാമ പോലും അവിടെ ചെന്ന ആ നിമിഷം കൃഷ്ണനാവൂലേ? അപ്പോ അയ്യോ അപ്പോ ഏതപ്പു ഏതപ്പുവാടെ? എനിക്ക് ഓർമ്മയുണ്ടോ എന്ന് നിനക്ക് അറിഞ്ഞുകൂടാ. തിരുവട്ടാറിലെ പെണ്ണുങ്ങളെ പുറകെ നടക്കുന്ന ആ വായി നോക്കി അപ്പു ഓർമ്മയില്ലേ? ഓ അപ്പു, എന്റെ കൂടെ ഡൽഹിയിൽ ഉണ്ടായിരുന്നു. അവൻ എന്ത് പറ്റിയടെ? അവന്റെ അച്ഛൻ ചത്തു. റീത്തെങ്കിലും വെക്കാൻ ഏർപ്പാടുണ്ടാക്കണം. ഒന്ന് പറയാ. എന്താ കാര്യം? പത്മിനി തമ്പുരാട്ടി വന്നു.
അച്ഛ അച്ഛനല്ല അമ്മ ഏ വീരേന്ദ്രന്റെ അമ്മ മകനെ ഒന്ന് കൺകുളിർക്ക കാണാനായി കണ്ണിൽ എണ്ണ ഒഴിച്ച് ആ വണ്ണമുള്ള അമ്മ വന്നിരിക്കുന്നത് അതുകൊണ്ടാ ഞാൻ ഞാനുണ്ട് മായയോട് പത്മിനിയെ കുറിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ടോ ഡൽഹിയിലെ ആ ഇതാ ആള് മായയെ കാണാൻ പത്മിനിയേക്കാൾ കൂടുതൽ തിടുക്ക് കൂട്ടത് വീരന വീരേന്ദ്രനെ കുറിച്ച് മായയോട് ഒന്നും പറഞ്ഞിട്ടില്ല എവിടെയാള് വന്നില്ലേ ഇവിടെ ഉണ്ട് വിളിച്ചോളൂ ഓ ഇതാണ് വീരൻ വീരേന്ദ്രൻ ഇല്ലിവാല മായത്തമ്പരാട്ടി ഒരു നോക്ക് കാണണമെന്ന് വലിയ മോഹമുണ്ടായിരുന്നു മുഖം കാണിക്കാൻ അവസരം നന്നതിന് നന്ദി എന്ത് പറ്റിയ കുട്ടിക്ക് എന്നെ കുറിച്ച് പാടിപ്പരത്തിയിട്ടുള്ള വീരകഥകൾ ആ കുട്ടിയും കേട്ടുകണം അതാവും ഭയന്ന് ഓടിയത് അല്ലേ അമ്മേ എനിക്കറിയില്ല ഇതൊന്നും അത്ര കാര്യാക്കണ്ട ആ കുട്ടിക്ക് വീരേന്ദ്രൻ ഇഷ്ടാവും എല്ലാം ഒത്തുവന്നാച്ചാ മായയ്ക്ക് വീരേന്ദ്രനാവണം കൂട്ട് എന്നൊരു മോഹമുണ്ട് എന്താ പത്മിനിക്ക് ഇഷ്ടക്കുറവ് വല്ലതും ഇഷ്ടാണ് അമ്മയ്ക്ക് ഇഷ്ടാണെന്ന് ഇന്നലെ എന്നോട് പറയുണ്ടായി അപ്പോ അങ്ങനെ ഒരു മോഹൻ തനിക്ക് ഉണ്ടെന്ന് കേട്ടത് വെറുതെ അല്ല മായ കുറ്റം പറയാൻ കഴിയില്ല അവളുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറൂ എന്ന് വെച്ച് നീ വിഷമിക്കൊന്നും വേണ്ട എല്ലാം ശരിയാവും ശരിയാവും എന്റെ മനസ്സ് പറയുന്നുണ്ട് ഏയ് പടിയേറ്റിന് രണ്ടു മൂന്ന് ദിവസം കൂടി ഉള്ളൂ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു ഇതിനിടയിൽ ഇനിയിപ്പോ എങ്ങനെ നീ സമാധാനപ്പെട് എന്തെങ്കിലും ഒരു വഴി കിട്ടാതിരിക്കില്ല നിങ്ങളൊന്നും പറഞ്ഞില്ലേ ഒരു സ്നേഹത്തിന്റെ കാര്യം ഇരുപത്താറിലെ ഒരു അപ്പു ആ അപ്പു ആളെങ്ങനെ എന്ത് അല്ല ഒരു വായ നോക്കിയാർന്നു ഞാൻ പറഞ്ഞേ അതുകൊണ്ട് ചോദിച്ചതാ അതും വെറുതെ പറഞ്ഞതാ അപ്പുന്റെ അത്രയും സൽസ്വഭാവയും നല്ലവനുമായ ഒരുത്തനെ കാണാൻ തന്നെ എനിക്കും അങ്ങനെ തോന്നി എന്തേ അങ്ങനെ ചോദിക്കാൻ അല്ല അപ്പു ഇവിടെ വന്നിട്ടുണ്ടേ അപ്പു വന്നോളൂ ഇരേന്ദ്രനെ കാണുന്നു സ്നേഹിതനാണെന്നും പറഞ്ഞ എന്റെ അടുത്ത നിമിഷം ഞാൻ ഇയാളോട് ചോദിച്ചു അപ്പു അല്ലേ അപ്പു ഇയാളുടെ മുഖത്തുണ്ടായ ഒരു ഭാവപ്പേർച്ച ഓ അവർണ്ണനീയം തന്നെ ആ പേക് പൽക്ക് എന്തർ മുജെ പേജാൻ ലിയാ അരെ വാ മേ ആപ്കോ അഭിനന്ദനം കർത്താ ശുക്രിയ ശുക്രിയ അപ്പോ നിങ്ങൾ സംസാരിച്ചിട്ട് അബ് ജാതെ ഹൂ ബൈഠോ അല്ല അത് അരെ ബാത് ദോനെ ബൈഠിയേ നാ ആപ് കൈസേ ഹേ യഹാൻ കി ഖാനെ പീനെ കേന്ദർ സാ ദേഖ്തെ ഹേ നാ അച്ഛാ अच्छा अच्छा ये सब छोड़ो ना आपका नाम कहिए नाम नाम बताओ वीरेंद्र बैठिए ना साले ये वीरेंद्र को पहले कभी तू देखा है ये वीरेंद्र ने मुंबई पौड़ी लिए कंडर नोना लिया नहीं इन्हें पति यहाँ बैठे इन्द्र बेरा पु इरवत तारे एक कृषि कारण इबड़ा तंबुराटिया का इंकुंडुवन नटले एक पेंगुटे अब इन्द्र बना അവളെ തിരികെ കൊണ്ടുവന്ന ഞാൻ ഇങ്ങോട്ട് വന്നത് ഇത്രയൊക്കെ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ലേ അരെ ബേഗോ വീരേന്ദ്ര മേഹവും നിക്ക് പേടിക്കണ്ട ഞാൻ നിന്നെ ഉപദ്രവിക്കാനല്ല വന്നത് മറിച്ച് സഹായിക്കാൻ നീ ഞാനായിട്ടല്ല
എന്റെ അച്ഛനായിട്ട് വന്നാൽ പോലും എനിക്കൊരു പ്രശ്നമില്ല. എന്റെ അമ്മ പോലും നിന്നെ അംഗീകരിച്ചില്ല. ഇനി ഞാനായിട്ട് എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ഈ കൊട്ടാരവും സ്വത്തുക്കളും എന്തിന്? എന്റെ അമ്മയെ പോലും പണ്ടേ ഞാൻ ഉപേക്ഷിച്ച, പക്ഷേ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒന്നുണ്ട് ഈ കൊട്ടാരത്തിൽ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. ഇവിടെ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന കിരീടം. കിരീടം? അതെ. എന്താ, അതും നിനക്ക് വേണമെന്നുണ്ടോ? ഏയ്, എനിക്ക് വേണ്ട. ഞാനൊരു തൊപ്പി പോലും തലയെ വെക്കാറില്ല. പിന്നെന്തിനാ കിരീടം? പക്ഷേ എനിക്കത് തലയിൽ ചൂടി കുറച്ചു ദിവസം കഴിയണം. ആ കിരീടത്തിന് ഞാൻ അവകാശമായിരിക്കാൻ വേണ്ടിയാ എന്റെ അച്ഛനെ അവർ കുത്തി നുറുക്കിയത്, എന്നെ എന്റെ അമ്മയോട് നാട്ടി പായിച്ചത്. ഇപ്പോ അതിനൊരു അവകാശം ഉണ്ടാവും പോവാ. അതിനു മുമ്പ് എനിക്കത് കിട്ടണം. അതും കൊണ്ടേ ഞാൻ ഇവിടെ പോകും. കൊണ്ടുപോയിക്കോളൂ. അത് മാത്രല്ല, വേറെ എന്ത് വേണമെങ്കിൽ എടുത്തോ, എനിക്ക് ഒരു വിരോധമില്ല. ഇത്രയും ബുദ്ധിമുട്ട് ഞാൻ ഇവിടെ വന്ന് നിന്റെ അനുവാദത്തിനല്ല. ആ കിരീടം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് മഹാരാജാവിന് മാത്രമേ അറിയൂ. അതെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ഇപ്പൊ നീ വിചാരിച്ചാൽ സാധിക്കും. നിനക്ക് മാത്രം ഇപ്പൊ അതിന് കഴിയും. ഈശ്വര, അടുത്ത കുരിശുമെത്തിയല്ലോ. എന്താ, നിനക്ക് ബുദ്ധിമുട്ടാണോ? അതെ, അല്പം ബുദ്ധിമുട്ടാ. എടുത്തു ചാടി ഒന്നും പറയില്ലേ അപ്പു. നീ ഇത്രയും കാലം ബുദ്ധിമുട്ടിയത് നിന്റെ മായയ്ക്ക് വേണ്ടിയല്ലേ? അതുപോലെ ഞാൻ ഇക്കാലത്രയും കാത്തിരുന്നത് ആ കിരീടത്തിന് വേണ്ടിയാ. നീ എന്നെ സഹായിച്ച ഞാൻ നിന്നെ സഹായിക്കും. നിന്റെ മായയെ ഭദ്രമായിട്ട് ഞാൻ നിന്നെ തന്നെ ഏൽപ്പിക്കും. അല്ലെങ്കിൽ നീ ആരാണെന്ന് തെളിയിക്കാൻ എനിക്കൊരു നിമിഷം പോലും വേണ്ട. പിന്നെ ഇവിടെ ഉള്ള എല്ലാവരും ചേർന്ന് നിന്റെ അസ്ഥികൾ ഓരോന്നായി നുറുക്കും. പിന്നെ ജയിലിൽ കിടന്ന് വർഷങ്ങളോളം കിട്ടുന്ന തല്ല് വേറെ. അതിനെല്ലാം പുറമെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നീ നിന്റെ മായയെ കാണുകയല്ല. ഇത് വീരേന്ദ്രന പറയുന്നത്. ഞാൻ ആരാണെന്ന് നിന്നെ എന്നെ പ്രത്യേകം പറഞ്ഞ് ബോധ്യപ്പെടുത്തണ്ടല്ലോ. ഇറങ്ങു, വേഗം ഇറങ്ങു. പെട്ടികളെല്ലാം എടുത്തോ. പൂർത്തിയായി. ഇവറ്റകളുടെ ഒരു ഉറവ് കൂടി ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എന്താ ചെയ്യ? ഒരു കാര്യം ചെയ്താലോ, നമുക്ക് എന്താ തമ്പുരാട്ടി എവിടെ പോയി? ചോദിച്ചു കേട്ടില്ലേ തമ്പുരാട്ടി എവിടെയെന്ന്? തമ്പുരാട്ടിയോ? അമ്മയെ ഞാൻ തമ്പുരാട്ടി എന്ന് വിളിക്കും. കുഞ്ഞു നല്ലയുള്ള ശീല. അമ്മ എന്തേ മായയുടെ അടുത്തേക്ക് പോണത് കണ്ടു. എന്താ സാവിത്രി? അമ്മ അന്വേഷിച്ച് ഓടി നടക്കുക നേഴ്സറി കുട്ടിയെ പോലെ. എല്ലാരും എത്തിയല്ലോ. വരും വരും, അകത്തേക്ക് കയറിയിരിക്കാം. മായ തമ്പുരാട്ടി ഇപ്പൊ വരും. മായ എവിടെ പോയി? പത്മിനി തമ്പുരാട്ടിയുടെ കൂടെ പോയിരിക്കുക. നീ എന്തിനാ കുറ്റി അടിച്ചോലോ നിൽക്കണേ? എന്നെ കുറ്റി അടിച്ചോ നിർത്തിയിരിക്കുക. വീരേന്ദ്രൻ തമ്പുരാട്ടി രാവും പകലും മായ തമ്പുരാട്ടിക്ക് കാവൽ നിന്നിലേ കൊന്നുകളയുന്ന വീരേന്ദ്രൻ തമ്പുരാൻ പറഞ്ഞിരിക്കണത്. ആരായത് ഈ വീരേന്ദ്രൻ തമ്പുരാൻ? പത്മിനി തമ്പുരാട്ടിയുടെ മകൻ. ആരായി പത്മിനി തമ്പുരാട്ടി? വീരേന്ദ്രൻ തമ്പുരാന്റെ അമ്മ. എടാ കഴുതേ, ഈ പത്മിനി തമ്പുരാട്ടിയും വീരേന്ദ്രനും ഒക്കെ ആരാന്നാ ചോദിച്ചേ? അയ്യോ അതറിയില്ലേ, അവര് അമ്മയും മകനുമാ. അത് ഈ നാട്ടിലുള്ള സകല കഴുതകൾക്കും അറിയാം, നമ്മക്കറിയില്ലല്ലേ. നിന്നുണ്ടല്ലോ ഈ പടിയേറ്റൊന്നോട് കഴിഞ്ഞോട്ട്, എന്റെ ചവിട്ടേറ്റ് നീ ചാവും. അതിനു മുമ്പ് ഇടികെട്ടേറ്റ് ചാവാതെ നോക്കിക്കോ, എന്റെ അത് കരുതാവാ. കരി ദേഹം എന്ന് പറയുന്ന ആവും ശരി. അലീൻ ഇങ്ങോട്ട് വരൂ. ഇവനോടൊക്കെ സംസാരിച്ച് നാവിന് വാദം പിടിപ്പിക്കുന്ന എന്തിനാ? അവള് വരട്ടെ, അവളോട് തന്നെ ചോദിക്കാം. നേരാ വാ. എന്തായി? എല്ലാം ശരിയായിടാ, ഞാൻ മായയെ കണ്ടു. അവള് വരും. പുറകു വശത്തെ ഗേറ്റിനടുത്ത് മായ വരും. നീ അവിടെ കാത്തു നിൽക്കണം, ഞാൻ പുറത്തെ റോട്ടിൽ വണ്ടിയുമായി നിൽക്കണം. എന്താ നീ വേഗം പോയി വണ്ടി അറിയിച്ചു? പിന്നെ എന്റെ രണ്ടു മൂന്ന് കോടി ഡ്രസ് ഉണ്ട്, പുതിയതാ. നീ വരുമ്പോ അതും കൂടി എടുത്തേക്കണം. ഒന്നും വേഗം പോടാ. അല്ല രാജാവ് എന്താ ഇങ്ങോട്ട്? വീരേന്ദ്ര എന്നെ വിട്ടേക്ക് പ്ലീസ്, ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ. നീ രക്ഷപ്പെടുന്നതിൽ എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. പക്ഷേ താക്കോൽ എവിടെയായിരിക്കുന്നത് നിനക്കല്ലേ അറിയുള്ളൂ. ഓരോ വാതിലുകളും എങ്ങനെയാ തുറക്കുന്നത് നീയല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പൊ പിന്നെ നിന്റെ സഹായം കൂടാതെ ഞാൻ എങ്ങനെ കിരീടത്തിനെടുത്തെത്തും? ഓ എടുത്തു പണ്ടാറം. എന്റെ ചക്കരക്കുട്ടനല്ലേ, പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ എന്റെ കൂടെ